ഐഫോൺ 13 Pro Maxൻ്റെ ഒരു വർക്ക് കാണിച്ചു തരാം. ഇത് നോക്ക്, വാട്ടർ ഡാമേജ് ആയിരുന്നു. ഇതിൽ വെള്ളം കയറിയിട്ട് റെസ്റ്റ് വന്ന് നോക്ക്, ഈ സ്ക്രൂവിൻ്റെ സെക്ഷനൊക്കെ റെസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡ് ഡാമേജ് ആയിരുന്നു. ബോർഡ് ഇപ്പോൾ നമ്മൾ സ്വൈപ്പ് ചെയ്തിട്ടുണ്ട്. കുറേ ഐ സി നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഐക്ലോഡ് ബോർഡിലേക്ക്, നല്ല മറ്റൊരു ബോർഡിലേക്ക് ഇതിൻ്റെ മെയിൻ ഐ സികളൊക്കെ റിമൂവ് ചെയ്ത് റെഡിയാക്കി ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഫോണിന് വാട്ടർ ഡാമേജോ അതല്ലെങ്കിൽ താഴെ വീണിട്ട് കംപ്ലീറ്റ് ഡാമേജ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡാറ്റ റിക്കവർ ചെയ്യാൻ പറ്റും. അതേപോലെ ഫോൺ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതേപോലെ വർക്ക് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പർ പ്രൊഫൈൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മിലാജ് പേര് വർത്തതായി.